everyone, good afternoon. അപ്പോ ഇന്ന് ഇലക്ഷന്റെ ദിവസമാണ്. ഞങ്ങള് ഉച്ചവരെ ഞങ്ങൾക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. ഞങ്ങൾ ഡ്യൂട്ടി കഴിഞ്ഞ് നേരെ വന്ന് നമ്മുടെ കങ്കനാടി വാലൻസിയിലുള്ള ഫെർണാണ്ടസ് ലഞ്ച് ഹോമിലാണ്. കുറെ നാളായിട്ട് ഇവിടെ വരണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നു. നേരത്തെ ഈ ഷോപ്പിന്റെ പേര് നേരിതായി ഹോംലി ഫുഡ് എന്നായിരുന്നു. പക്ഷെ ഞങ്ങളിവിടെ ഗൂഗിൾ മാപ്പൊക്കെ ഇട്ട് വന്നപ്പോ വേറെ ഏതോ കട ലൊക്കേഷൻ എത്തിയെന്ന് കാണിക്കുന്നു, പക്ഷെ പേര് വേറെ. പക്ഷെ ഞങ്ങൾ ചോദിച്ചത് പറഞ്ഞു ഇപ്പൊ അവര് പേര് മാറ്റിയതാണ്. അപ്പൊ ഈ ഒരു കടയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ മാംഗ്ലൂരിൽ പോർക്ക് കിട്ടുന്ന കടകൾ വളരെ ചുരുക്കമാണ്. അപ്പം നമുക്ക് ഏറ്റവും നല്ല പോർക്കും ബീഫും ചിക്കനും എല്ലാം ഒരു കടയിൽ തന്നെ കിട്ടുന്ന എങ്ങനെയുണ്ടായിരിക്കും. അപ്പം ആ ഒരു കടയാണ് നമ്മുടെ കങ്കനാടിയുടെ അടുത്തുള്ള ഫെർണാണ്ടസ് ലഞ്ച് ഹോം. അതേപോലെ തന്നെ ഞങ്ങൾ ഇന്ന് ഇവിടെ വന്നിട്ട് കുറേ സാധനങ്ങൾ ട്രൈ ചെയ്യാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. അപ്പം ഇതൊരു ഹോംലി ഫുഡ് ആയതുകൊണ്ട് തന്നെ ഈ വീട്ടുകാർ നടത്തുന്ന ഒരു ഷോപ്പാണ്. ഇതിന് പുറകിലാണ് ഇവരുടെ വീട്. അപ്പം അതിൻ്റെ ഇവിടെയാണ് ഇവർ ഫുഡൊക്കെ നമുക്ക് സെർവ് ചെയ്യുന്നത്. അപ്പം നമുക്ക് എന്തായാലും അകത്ത് പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാൻ ബാക്കി റിവ്യൂ പറയാം. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി. നമുക്ക് മീൽസിന് 40 rupees ആണ്. പിന്നെ ഇവിടെ പോർക്കിൻ്റെ സ്പെഷ്യലാണ് ഞാൻ പറഞ്ഞല്ലോ. അപ്പം ചോറുണ്ട്, ചെറിയൊരു അച്ചായ, പിന്നെ ഒരു മീൻ കറി ഉണ്ട്, പിന്നെ നമ്മുടെ കടല വെള്ളം. അപ്പം പോർക്കാണ്. മാംഗ്ലൂരിൽ ഏറ്റവും അടിപൊളിയായിട്ട് പോർക്ക് കിട്ടുന്ന കുറച്ച് ഷോപ്പുകളിൽ ഒന്നാണ് നമ്മുടെ ഈ ഫെർണാണ്ടസ് ലഞ്ച് ഹോം, ഗ്രാൻഡ് മാസ് ലഞ്ച് ഹോം എന്നൊക്കെ പറയും. അപ്പോൾ ഇതൊരു മാംഗ്ലൂർ ഒതൻറ്റിക് കാത്തലിക് കിസീനാണ്. അപ്പം അതുകൊണ്ടാണ് നമുക്ക് ഈ പോർക്കൊക്കെ ഇത്ര അടിപൊളിയായിട്ട് കിട്ടുന്നത്. ഇനിയിപ്പോൾ നമ്മൾ പോർക്ക് ബഫാത്തും പറഞ്ഞിട്ടുണ്ട്, അത് വന്നിട്ട് നമുക്ക് കഴിച്ച് നോക്കാം. നമുക്ക് ഓക്കെ പോലെ അത്രയ്ക്ക് ഉണ്ടോ? ശരിക്കും വിചാരിച്ച അത്ര ഉണ്ടായിരുന്നു. ഞാനിത് ഫുഡ് കഴിച്ചു ബിക്കോസ് നല്ല വിശപ്പുണ്ടായിരുന്നു. വലിയ കാര്യമായിട്ടൊന്നും വീട്ടിലെടുക്കാൻ പറ്റിയില്ല. അത്ര ആയല്ലോ. ഓക്കെ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി. നമ്മൾ നോർമൽ മീൽസ് ആണ് പറഞ്ഞത്. അപ്പോൾ മീൽസിൽ ഒരു അച്ചാറുണ്ട്, ചോറ്, ഫിഷ് കറി ചെറിയ ഒരെണ്ണം, പിന്നെ എന്തായിരുന്നു വൈറ്റ് കടല ഉണ്ടായിരുന്നു പീസ്. അപ്പോൾ അത് കൂടാതെ ഇവിടെ പോക്കിൻ്റെ കുറേ സാധനങ്ങളുണ്ട്. പോക്ക് ബഫാട്ടുണ്ട്, അതേപോലെ തന്നെ ബഫാത്ത്, പിന്നെ പോർക്ക് പെപ്പറുണ്ട്, ചിക്കൻ സ്റ്റ്യൂ ഉണ്ട്, ബീഫ് പെപ്പറുണ്ട്, ബീഫ് ബഫാത്ത്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. പക്ഷെ ഞങ്ങൾ ഓർഡർ ചെയ്തത് പോർക്ക് പെപ്പറും പോർക്ക് ബഫാത്തുമാണ്. പോർക്ക് പെപ്പറിന് 90 rupees, ഫുള്ളിന് 170 അല്ലേ, 270. നമ്മുടെ ബഫാത്തിന് 100, ഫുള്ളിന് 190 സംതിങ് ആണ്. അപ്പോൾ അടിപൊളിയായിരുന്നു. മാംഗ്ലൂരിൽ തന്നെ പോർക്ക് കിട്ടുന്ന കടകൾ എന്ന് പറയുന്നത് വളരെ കുറവാണ്. അപ്പോൾ പോർക്ക് കഴിക്കാൻ എനിക്ക് ഭയങ്കര ക്രേവിംഗ് ആയിരുന്നു. ഞങ്ങളൊരു 2 വർഷം മുമ്പേ ഇവിടെ വന്നതാണ്. അന്ന് സൺഡേ ആണ് വന്നത്. ഇപ്പോൾ സൺഡേ ഈ കട ഹോളിഡേ ആണ്. സോ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും ഇവിടെ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. വളരെ ഹോംലി ആയിട്ടുള്ള വീട്ടിലുണ്ടാക്കുന്ന അതേ രീതിയിലത്തെ ഫുഡാണ് കിട്ടുന്നത്. ബിക്കോസ് ഇതൊരു ഹോംലി ആണ്. ഇവരുടെ വീടിൻ്റെ ഫ്രണ്ടിലാണ് ഈ കട. അപ്പം എല്ലാവരും ഇവിടെ വരിക. അപ്പം ഇഫ് യു ലൈക്ക് ദിസ് വീഡിയോ കം ആൻഡ് വിസിറ്റ് ഫെർണാണ്ടസ് ലഞ്ച് ഹോം ഇൻ വാലൻസിയ കങ്കനാടി മാംഗ്ലൂർ. അപ്പം മറ്റൊരു വ്ലോഗ് ആയി കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.